ക്രിസ്തുവും കടലും ആത്മസുഹൃത്തുക്കളായിരുന്നു. ഇണങ്ങാനും പിണങ്ങാനും വിശ്രമിക്കുവാനും ക്രിസ്തുവിന് കടൽ വേണമായിരുന്നു. അതെ, കൂട്ടുകൂടുവാൻ നമുക്ക് കടൽ നല്ല ചങ്ങാതിയാണ്. തീരത്ത് ചെന്നു നിന്നാൽ പാദങ്ങളിൽ വീണ്ടും വീണ്ടും കുസൃതയോടെ ഇക്കിളിയിടും. ഇടയ്ക്ക് പിണങ്ങി പിൻവാങ്ങിയാലും പിന്നെ ഇരട്ടി സ്നേഹത്തോടെ നമ്മളെ വാരിപ്പുണരും. മടുപ്പില്ലാതെ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കും. എന്തുമാത്രം കൗതുകങ്ങളാണ് മുത്തുച്ചിപ്പികളായും പവിഴപ്പുറ്റുകളായും കടൽ ഉള്ളിലൊളിപ്പിച്ച് വച്ചിരിക്കുക. ഓരോ തിരയും നമുക്ക് എന്തെങ്കിലും പുതുമ സമ്മാനിക്കാറുണ്ട്. തീരത്തിൻ്റെ കളങ്കങ്ങളെ എത്ര നിസ്സാരമായിട്ടാണ് കടൽ തൻ്റെ തിരക്കൈകൾ നീട്ടി തുടച്ചു കളയുക. നമുക്കും സ്നേഹക്കടലായി മാറാം.